ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടല വരട്ടിയതാണ്. അപ്പം നമുക്ക് കുറച്ച് കടല എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം. ആ കടല കുതിരാൻ വേണ്ടി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 6 മണിക്കൂറാണ് നമ്മൾ കുതിരാൻ വെക്കുന്നത്. ഇപ്പോൾ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് 4 വിസിൽ അടിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കടല ഇവിടെ പാകത്തിന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കോക്കനട്ട് ഓയിലാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായി മുറിച്ച് വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ വറ്റൽമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ വലിയ ജീരകവും ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കടല വേവിച്ചപ്പോൾ അതിലിട്ട ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടു. ഇനി നമുക്ക് 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കടല നന്നായി മസാല പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്താൽ നമ്മുടെ കടല വരട്ടിയത് ഇവിടെ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയൊരു റെസിപ്പിയാണിത്. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി കാണുന്നത് വരേക്കും ബൈ.